എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഇവിടെ കാണിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചില സമയങ്ങളിൽ ഇത് കണ്ടിട്ടുണ്ടോ, നമ്മൾ ഈ മെഷീൻ കറക്കുന്ന സമയത്ത് ഇത് കറങ്ങും, ഈ വീല് കറങ്ങും. എന്നാൽ ഇവിടെ ഒരു അനക്കവും ഇല്ല, അവിടെ ഒരു അനക്കവും ഇല്ലാതിരിക്കുകയും വീല് കറക്റ്റ് കറങ്ങുകയും ചെയ്യും. കാരണം ഇതുമായിട്ട് യാതൊരു പിടുത്തവും ഇല്ല, ഈ മെഷീനുമായിട്ട് യാതൊരു പിടുത്തവും ഈ ഒരു വീലിനില്ല. അതുകൊണ്ടാണ് ഇത് കറങ്ങാത്തത്. അതെന്താണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. അപ്പം നമുക്ക് അതിൻ്റെ പ്രശ്നം എന്താണെന്ന് നോക്കാം. ഇവിടെ അതിൻ്റെ ഒരു നട്ട് കണ്ടോ, ഈ ഒരു നട്ടാണ് ഇതിൻ്റെ അകത്തെ ഒരു മെയിൻ കാരണക്കാരൻ. ഇത് നമുക്കൊന്ന് അഴിച്ചുകൂടെ നോക്കാം, നിങ്ങൾക്കത് ഉപകാരപ്പെടും. കാരണം ഇത് അഴിക്കുന്ന ആർക്കും അറിയത്തില്ലല്ലോ. ഞാനിത് അഴിച്ച് കാണിക്കാം, അതിന് ശേഷം നമുക്കിത് ഫിറ്റ് ചെയ്യാം. ആദ്യം അഴിക്കാം. ഈ ഭാഗം ലൂസായി കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആ ഒരു മെഷീൻ കറങ്ങാത്തത്. വീല് കറങ്ങും, മെഷീൻ കറങ്ങത്തില്ല. അപ്പോൾ അത് നമുക്ക് നോക്കാം. സ്ക്രൂ ഞാൻ അഴിച്ച് നമുക്കിതൊന്ന് ഊരിയെടുക്കാം. ഉണ്ടല്ലോ, ഊരിയെടുക്കുമ്പോൾ ഇതുപോലെ ഒരു സാധനം കൂടെ ഇതിൻ്റെ അകത്തുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഉണ്ടല്ലോ, ഇതിപ്പം അത് കറക്റ്റ് ലെവലിൽ ഇരിക്കുമല്ലായിരുന്നു, ഇതിപ്പോൾ വന്നിരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു ഉപകാരവും കൂടെ ഈ ഒരു സംഭവത്തിൽ ഇങ്ങനെ അഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റെഡിയാക്കാം. കാരണം എന്ന് പറഞ്ഞാൽ ചില സമയങ്ങളിൽ നൂല് കയറി ചുറ്റിയിട്ട് ഈ ഭാഗത്ത് കയറി ഇരിക്കും. ഈ ഭാഗത്ത് കയറി നൂല് കയറി ഇരുന്നിട്ട് ഇത് ബെൻഡായിട്ടിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങാത്ത ഒരവസ്ഥയിൽ ഇരിക്കും. അപ്പോൾ അത് ഇതുപോലെ അഴിച്ചിട്ട് നമുക്ക് ഈ നൂലെടുത്ത് കളയാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഈ ഒരു ഭാഗവും ഊരിയെടുക്കാൻ പറ്റും. അതിന് വേണ്ട ഇവിടെ കണ്ടോ, ഇവിടെ നമുക്കൊരു ആണിയോ വല്ലതും ഇവിടോട്ട് വെച്ചിട്ട് ഒരു ചെറുതായിട്ടൊന്ന് ചുറ്റിയോ എല്ലാം വെച്ച് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഊരി വരും. ഇത് ഒരാണിയാണ്, ഒരു ലോക്കാണ്, അത് ഊരി വരും. അത് ഊരി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗം ഊരിയെടുക്കാൻ പറ്റും. ഊരിയെടുക്കുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്താണ് പലപ്പോഴും നൂല് തയ്ച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടരുണ്ട്. ഇപ്പോൾ ഇവിടെ നൂലിരിപ്പുണ്ട്, കണ്ടല്ലോ, ഈ നൂല് കയറി ഇവിടെയാണ് ഇരിക്കുന്നത്. ഇത് എടുത്ത് കളഞ്ഞാൽ മാത്രമേ ആ മെഷീൻ്റെ ആ ടൈറ്റ് മാറത്തുള്ളൂ. പലപ്പോഴും ഇത് കയറി ബെൻഡാകുന്നതിൻ്റെ ഒരു മെയിൻ കാരണം അതാണ്. അശ്രദ്ധമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നൂല് കയറി ഇവിടെ ഇരിക്കും. അപ്പോൾ അതെങ്ങനെ എടുത്ത് കളയാമെന്ന് ഞാനിത് ഊരി കാണിക്കാം. ഇതോടൊപ്പം ഞാൻ ഈ ഒരു പീസ് കൂടെ അഴിച്ചു മാറ്റുവാണ്. അതിനായിട്ട് ഇവിടെ 2 സ്ക്രൂ കൊടുത്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് അഴിച്ചു മാറ്റാം. ഇത് ഊരാൻ ഈ ഒരു ആണി വെച്ച് ഇതിൽ അടിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ ഈ കുറച്ച് ഭാഗം മാത്രം ഈ സ്ക്രൂ ഡ്രൈവർ വെച്ച് ചെറുതായിട്ട് ഒന്ന് അകത്തി കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് മൊത്തത്തിൽ എടുത്ത് മാറ്റാൻ പറ്റും, മൊത്തത്തിൽ ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് അത്യാവശ്യം കുറച്ച് നൂലൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ നൂല് കയറി ഇരിപ്പുണ്ടായിരുന്നു, നൂല് കയറി ബെൻഡായിട്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നൂലെടുക്കാൻ മാത്രമാണ് ചെറുതായിട്ടിങ്ങനെ സ്ക്രൂ ഡ്രൈവർ വെച്ച് ഒന്ന് അകത്തി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റിട്ടേൺ അങ്ങോട്ട് അടിച്ചു കൊടുക്കണം. ഇപ്പോൾ ഇവിടെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലോക്ക് നമുക്കിട്ട് കൊടുക്കാം. ലോക്ക് ഇട്ടിട്ട് നമുക്കിങ്ങനെ അടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇത് നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം നമുക്ക്.
ഇതുപോലെ ഒരു ആണിയെല്ലാം വെച്ചിട്ട് കറക്റ്റായിട്ടൊന്ന് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇത് ഞാനിത് ഫിറ്റ് ചെയ്ത് ഇട്ട് കാണിക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഒരു സാധനമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിട്ട് മുറുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു സാധനം ഇടാൻ മെഷീനിൽ വെച്ച് തന്നെ മെഷീനിൽ വെച്ച് ഇടുമ്പോൾ നമുക്ക് ഇത് ഇട്ട് മുറുക്കുന്ന സമയത്ത് ഇത് റിട്ടേൺ വരും. അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് മുറുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഇതുപോലൊരു മെഷീൻ എവിടെയെങ്കിലും ഉറപ്പിച്ചിങ്ങനെ കുത്തനെ വെക്കുക. കുത്തനെ മെഷീൻ എടുത്ത് വെച്ച ശേഷം ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് റിട്ടേൺ വരത്തില്ല. ഇതാണ് ഇതിൻ്റെ ഒരു എളുപ്പ വഴി. കാരണം അല്ലാതെ നമ്മൾ എങ്ങനെ ചെയ്താലും ഇത് നമ്മൾ ചരിച്ച് വെച്ച് മെഷീനെ വെച്ചിടുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിത് മെഷീനിൽ നിന്ന് എടുക്കുക, എന്നിട്ട് ഇതുപോലെ എവിടെയെങ്കിലും ഒന്ന് കുത്തി വെക്കുക. കണ്ടല്ലോ, ഇതുപോലെ കുത്തനെ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഇത് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. ഈ ഒരു ഭാഗം അകത്തോട്ട് വരുന്ന രീതിയാണ്. ഇത് പുറത്തോട്ടല്ല, ഇത് അകത്തോട്ട് വരണം. അകത്തോട്ട് വന്ന് കറക്റ്റായിട്ട് വെച്ച ശേഷം നമ്മൾ ഇതിട്ട് മുറുക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മുറുക്കണം. അപ്പോൾ ഇതിനെ നമുക്കൊരു എന്തെങ്കിലും ഒരു ആണിയോ വല്ലതും ഇവിടോട്ട് വെച്ചിട്ട് ചെറുതായിട്ടിങ്ങനെ അടിച്ചടിച്ച് കൊടുത്ത് നല്ല രീതിയിൽ ഇത് മുറുക്കണം. അല്ലെങ്കിൽ ഈ വീല് മാത്രമായിട്ട് കറങ്ങുന്ന ഒരു അവസ്ഥയുണ്ടാവും. അപ്പോൾ നമ്മളത് നന്നായിട്ട് ഇവിടെ ഒരു ആണിയോ വല്ലതും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ചുകൊണ്ട് ഇവിടെ കീറിപ്പോകരുത്. ഇതുപോലെ മുനയുള്ളതല്ല, ഒരു സ്ക്വയറായിട്ടുള്ള വല്ല ഭാഗമുള്ള ഒരു കമ്പിയോ വല്ലതും എടുത്തിട്ട് ഇവിടെ വെക്കുക. നന്നായിട്ട് അടിച്ച് മുറുക്കുക. അടിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഇത് നമ്മളിങ്ങനെ ഇങ്ങോട്ട് മുറുകാൻ വേണ്ടിയാണ്. അത് ഒന്നുകൂടെ നമ്മൾ ഈ ആണി വെച്ച് അടിക്കുമ്പോഴേ കറക്റ്റായിട്ട് മുറുകത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ വീല് മാത്രമായിട്ട് ഊരിപ്പോരും. അങ്ങനെ വരാതിരിക്കാനാണ് അങ്ങനെ വെച്ചടിക്കാൻ പറഞ്ഞത്. ഇത് കണ്ടല്ലോ, ഇത് മോന പോയ ഒരു ആണിയാണ്. അപ്പോൾ ഇത് വെച്ചാണ് ഞാൻ ഇതെങ്ങനെ അടിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇത് നന്നായിട്ട് മുറുകിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ നമ്മൾ ഈ സ്ക്രൂ മുറുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഊരി വരത്തില്ല. കണ്ടല്ലോ, ഇത് കറങ്ങുമ്പോൾ മെഷീനും കൂടെ ഇനിയും കറങ്ങത്തുള്ളൂ. കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ എഴുതുക. അപ്പം നമുക്ക് ഇതിൽ മികച്ചൊരു വീഡിയോ ആയിട്ട് കാണാം.